ഈ മനുഷ്യനെ കൊണ്ട് ചേച്ചി, ഞാൻ കണ്ടില്ല. ലില്ലി, ഇന്ന് ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. നിങ്ങൾ ആ കൈവച്ച് എന്നെ ഞെക്കി കൊല്ലും. ക്ലീറ്റ ചേട്ടൻ കുറച്ച് നേരത്തെ അവിടെ വന്നില്ലേ അമ്മേനെ കാണാനായിട്ട്? അപ്പൊ അവിടെ അലമാരിലിരുന്ന് പൈസ വല്ലതും എടുത്ത ക്ലീറ്റ ചേട്ടൻ? എനിക്ക് അമ്മ തന്ന പൈസ. ഒരു കള്ളവും ഇല്ല, എനിക്ക് 500 ഇല്ലാഞ്ഞിട്ടല്ല, ചിലപ്പോ 500 എന്റെ കയ്യിൽ ഉണ്ടാവും. പക്ഷെ ഇത് കാണിക്കുന്നത് തെണ്ടിത്തരമാണ്. ഭയങ്കര മോശം. ഇവിടെ ചേച്ചി എന്നെ വിശ്വസിച്ച് എന്റെ അടുത്ത് ഏൽപ്പിച്ച പൈസയാണ്. നിങ്ങളെ കുടിച്ചവെള്ളത്തിന് വിശ്വസിക്കില്ല. ഞാൻ അപ്പഴേ പറഞ്ഞു എന്റെ ലോൺ ഞാൻ തരാന്ന്. ഇത് ചേച്ചിയുടെ പൈസയാണ്. അമ്മ ഇങ്ങനെ ഇറങ്ങി വന്നാ അമ്മക്ക് അത്ര ബോധക്കേടൊന്നും. അമ്മ ഇവളൊന്ന് രണ്ടു കൂടെ എന്നെ കള്ളനാക്കണം. അമ്മ ഈ 500 അമ്മ എനിക്ക് തന്നല്ലേ, അമ്മ ഒന്ന് പറഞ്ഞു കൊടുക്കമ്മ. ഓ അമ്മ, ഞാൻ അവിടെ വന്ന് അമ്മയെടുത്ത് ഇരുന്ന് കുറെ നേരം വർത്താനം ഒക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത് കടമായിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് അമ്മ എനിക്ക് തന്ന പൈസ അല്ലേ അമ്മ ഒന്ന് പറഞ്ഞു കൂടെ. അമ്മ അമ്മ കൊടുത്തതാണ് ക്ലീറ്റ ചേട്ടൻ ഈ പൈസ? അനുഭവിച്ചില്ലെങ്കിൽ നോക്കിക്കോ ക്ലീറ്റോ. ക്ലീറ്റോ ചേട്ടൻ, ഇത് ഞാനും രാഗോ ക്ലീറ്റ ചേട്ടൻ അനുഭവിക്കും. അമ്മ തന്നല്ലേ അമ്മ എനിക്ക്. നിങ്ങ വന്നേ, ഞാൻ പലപ്പോഴും പറയാറുണ്ട് നിന്നോട്, എനിക്ക് ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കണ്ട ജീവിക്കണ്ടെന്ന്. ഇന്ന് ഞാൻ കൃത്യം പറയുവാണ്, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണ്ട. ചേച്ചി എന്നെ ഏൽപ്പിച്ച പൈസ ഇല്ല, ചിട്ടി പൈസ 25,000 രൂപ. അതിന് 500 ക്ലീറ്റ ചേട്ടൻ പേടിച്ചിട്ടാണ് ഇവിടെ വെക്കാൻ കഴിയൂല. ഞാൻ അകത്ത് നമ്മുടെ അലമാരിയുടെ അകത്ത് ഡയറി ഇടാത്ത് വെച്ചിരുന്ന പൈസ എടുത്തില്ല പൊന്നെ. 500 ഞാൻ എടുത്തായിരുന്നു. ആ രണ്ടു ദിവസം മുമ്പ് പോകുമ്പോ എന്റെ വേറെ പൈസ ഇല്ലാത്തോ അവനെ എടുത്തിട്ട് പോയല്ലേ. എന്നിട്ട് ഏട്ടൻ പറയാ ഞാനത് മറന്നുപോയി. ഞാൻ പേടിച്ചു പോയടാ, അവര് വന്നപ്പോഴേ. അല്ല വേണ്ട, പിടിച്ചോ, അത് കുഴപ്പമില്ല, ഞാൻ വെച്ചോളാം. അത് കുഴപ്പമില്ല, വെച്ചോ. പറയാതെ എടുത്തോണ്ട് പോയത് ഞാൻ അറിഞ്ഞില്ലല്ലേ, ഞാനങ്ങ് മറന്നതല്ലേ. എത്ര പ്രാവശ്യം ഞാൻ വാവിട്ട് ചോദിച്ചിട്ട് ഒരു വാക്ക് നിങ്ങൾക്ക് പറഞ്ഞുവിടായിരുന്നാ, എന്നെ കള്ളനാക്കിയില്ലേ നിങ്ങൾ കൂടെ ചേർന്നിട്ട്. ചേട്ടാ, നീ അല്ലേ എന്റെ അടുത്ത് പറഞ്ഞത് ഈ പൈസ വാങ്ങിച്ച വിവരം ഈ വീട്ടിൽ ആരും അറിയരുത്, കമാന്നൊരു അക്ഷരം ആരെടുത്ത് മിണ്ടി പോവരുതെന്ന്. രത്നമ്മക്കേ വാക്ക് ഒന്നേ ഉള്ളു, എന്നെ കുറ്റക്കാരിയാക്കുന്ന ഇപ്പം. മിണ്ടി പോവരുത്, നാറ്റിക്കരുത്, നല്ല ആളാണ്.